4 പതിറ്റാണ്ടുകാലം പിതാവ് ഉപയോഗിച്ചിരുന്ന വാഹനം തേടിയുള്ള ഒരു മകന്റെ യാത്ര 41 വർഷങ്ങൾക്കിപ്പുറം വിജയം കണ്ടിരിക്കുന്നു. ഒരുപാട് നാളത്തെ അന്വേഷണങ്ങൾക്കൊടുവിൽ പിതാവിന്റെ ഓർമ്മകൾ ഇരുമ്പുന്ന ബുള്ളറ്റ് തിരികെ എത്തിച്ചിരിക്കുകയാണ് ഒറ്റപ്പാലം സ്വദേശിയായ സായി കിരൺ. 1985 സായി കിരണിന്റെ പിതാവ് ഗംഗാധരൻ ഉപയോഗിച്ചിരുന്ന റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് 9300 രൂപയ്ക്ക് വിൽക്കുന്നത്. 1987 പിതാവ് മരണപ്പെട്ടു. വിറ്റുപോയെങ്കിലും അച്ഛന് ആ ബുള്ളറ്റിനോടുള്ള വൈകാരിക അടുപ്പം സായിയുടെ മനസ്സിൽ തങ്ങി നിന്നു. അച്ഛന്റെ മരണശേഷവും ആ ബുള്ളറ്റ് തേടിയുള്ള സായിയുടെ യാത്ര തുടർന്നു. പോയ വഴിയിൽ ഒരു തുമ്പും കിട്ടാതെ വന്നതോടെ ലക്ഷ്യം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. എന്നാൽ ഇന്ന് പാലപ്പുറം പുത്തൂർ വളപ്പിൽ വീട്ടുമുറ്റത്ത് ആ പഴയ പ്രതാപത്തോടെ ആ ബുള്ളറ്റ് എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ വൈകാരികമായ ബന്ധം ഈ വാഹനത്തെക്കുറിച്ച് ധരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഫാമിലി അടക്കം പറഞ്ഞു, ഇനി ഒന്നും പറയാനില്ല, നിങ്ങൾ കൊണ്ടക്കോളൂ എന്ന് പറഞ്ഞു. അടുത്തിടെ കുടുംബാംഗങ്ങൾ ബുള്ളറ്റിനരികിൽ നിൽക്കുന്ന പഴയ ഫോട്ടോ ശ്രദ്ധയിൽപ്പെട്ടതാണ് വണ്ടി കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്ക് വീണ്ടും ഊർജം പകർന്നത്. തിരച്ചിലിന് സഹായിയായി സഹോദരപുത്രൻ അശ്വിനും സായിയോടൊപ്പം കൂടി. RTO ഓഫീസുകൾ കേന്ദ്രീകരിച്ച് അശ്വിൻ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ വണ്ടി ഇപ്പോൾ കോഴിക്കോട് കാപ്പാട് സ്വദേശിയായ അമലിന്റെ കൈവശമാണെന്ന് കണ്ടെത്തി. സാമൂഹിക മാധ്യമങ്ങളിലൂടെ അമലിനെ കണ്ടെത്തി സായി കിരൺ തന്റെ ആഗ്രഹം അറിയിച്ചപ്പോൾ അച്ഛനോടുള്ള ആ വൈകാരികമായ അടുപ്പം മനസ്സിലാക്കിയ അമൽ സന്തോഷത്തോടെ വണ്ടി വിട്ടു നൽകാൻ സമ്മതിക്കുകയായിരുന്നു. ഈ നമ്പർ വെച്ച് സെർച്ച് ചെയ്തപ്പോൾ ഈ വാഹനം കണ്ണൂർ കാപ്പാട് എന്ന സ്ഥലത്ത് ഒരു അമൽദേവിൻ്റെ അഡ്രസ്സിൽ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് ഈ വാഹനം ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ആദ്യം അതിന് തയ്യാറായില്ല. അദ്ദേഹം ഒരു വാഹനപ്രേമിയാണ്. വാഹനം മിനിഞ്ഞാന്ന് തിരിച്ച് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് തന്നെ എത്തി. അത് ഞങ്ങൾക്കൊരു അഭിമാനമാണ്, സന്തോഷമാണ്. ഞങ്ങളുടെ അച്ഛൻ വീണ്ടും ഈ വീട്ടിലേക്ക് വന്ന അതേ അനുഭവമാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. പഴയ ബുള്ളറ്റിലെ പുതിയ ഭാഗങ്ങളെല്ലാം മാറ്റി പഴയ രൂപത്തിലാക്കി വാഹനം സായി കിരൺ റീസ്റ്റോർ ചെയ്തു. 41 വർഷങ്ങൾക്ക് ശേഷം അച്ഛന്റെ ഓർമ്മകൾ ഇരുമ്പുന്ന ആ പഴയ ശബ്ദം വീണ്ടും കേൾക്കുന്നതിന്റെ സന്തോഷത്തിലാണ് കുടുംബം. ന്യൂസ് മലയാളം, പാലക്കാട്.